ബദർ ദിനം രണഭൂമികയിലെ പടവാളുകളായി മാറിയ അസ്ഹാബുൽ ബദറിനെ ലോകം സ്മരിക്കുന്ന വിസ്മരണീയ ദിനം. ആയുധങ്ങളുമായി വന്ന സായുധ ശത്രു സംഘത്തെ അള്ളാഹുവിലുള്ള തത്വ കൊണ്ട് നേരിട്ട ബദരീങ്ങൾ നമ്മോട് ചോദിക്കുന്നു, അധികാര ബലത്തിലൂടെ പലരും നമ്മെ ആക്രമിക്കുമ്പോൾ ആത്മാർത്ഥമായ കൽബുമായി അള്ളാഹുവിനെ നമ്മൾ സമീപിച്ചിട്ടുണ്ടോ എന്ന അർത്ഥവത്തായ ചോദ്യം നാഥനെ മുറുകെ പിടിക്കാനുള്ളതാകട്ടെ നമ്മുടെ ബദർ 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 ഖമർ 17 റമളാനിൽ ബദരീങ്ങൾ രണമണി ചാർത്തി, ബദരീങ്ങൾ രണമണി ചാർത്തി. ബദറിൻ കളത്തിൽ നബി തൻ പിറകിൽ അണിചേർന്നവരാ ബദരീങ്ങൾ. കരുത്തായി മാനിന്റെ തിളക്കും വീര്യം കൊണ്ട് കവചം പണിഞ്ഞൊരാ ശുഹദാക്കൾ. അവരാണേ ബദരീങ്ങൾ, അല്ലാന്റെ മഹാത്മാക്കൾ. ബദറിന്റെ പൂർവിളി രണഭുവി തിരത്തല്ലും പടധ്വനി മുഴങ്ങുന്നു കുഫറിന്റെ കൂട്ടങ്ങൾ. കിബറിന്റെ സ്വരമലയടരടനൊരുങ്ങുന്നു. വമ്പ് നിറച്ച് കളിച്ച് രസിച്ച് മതിച്ച് കുടിച്ചവർ ആർപ്പു വിളിച്ച് ബദറിനയൊരുങ്ങിടുന്നേ. തുങ്കിൻ തുടിത്തളമുയർത്തിടുന്നേ. മുന്നിൽ നിരക്കു വിമാനിന്റെ ഉശിരിനെ തേടി ഉയരുന്നേ ഉണരുന്നേ തക്ബീർ. ബദറിതിഹാസം തീർക്കുന്നേ, ധർമ്മം ഇരുളുകെടുത്തുന്നേ. മുത്ത് റസൂല് നയിക്കുന്നേ, ആ പടയണി ജയമേതുന്നേ. അഹദോന്മദദേകുന്നേ, കുഫറിൻ തല ചിതറും. ബദർ യുദ്ധക്കളം തന്നിൽ പടവെട്ടി വിജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ. ഉദികത്തും ഇസ്ലാമിൽ ഉയിർമാലും കൊടുത്തുള്ള ഉശിരപ്പോർപ്പുലികളാം ശുഹദാക്കളെ. ചുടുചുട ചുടുചോര ചിന്തി സടകുടഞ്ഞവരന്ന് മണ്ടി. കിടുകിട പിടയുന്ന പടയണി കണ്ടു പടയുങ്കി. ഉടനടി ഉടയവൻ പടപൊടി പടർത്തി ബദറതും ലങ്കി. ചുടുചുട ചുടുചോര ചിന്തി സടകുടഞ്ഞവരന്ന് മണ്ടി. കിടുകിട പിടയുന്ന പടയണി കണ്ടു പടയങ്കി. ബദറുഹദിൻ ശരമാരിയിൽ അവരെഴുതിയ ശുഭകഥകളിലെ ബദനുരുകി തണലേകി ഹബീബിന് കവചമിടുന്നവരെ. ബദറുഹദിൻ ശരമാരിയിൽ അവരെഴുതിയ ശുഭകഥകളിലെ ബദനുരുകി തണലേകി ഹബീബിന് കവചമിടുന്നവരെ. നാഴിക താണ്ടി നാഥനു വേണ്ടിയവർ നിറവേറ്റിയ നന്മ. ബദറാക്കണതി നബി വളയടതി തടಗೋಡೆಯ ಸ್ವಾಹಾಬಿಗಳು. ಮುಟ್ಟುವ ಬಣಗಳ ಮಿಟ್ಟುವ ಶಕ್ತಿ ಕೊಂಡು ಇಸ್ಲಾಂ ಕಂಡನಿತ ಶಹೀದುಗಳು. ಅವರ ನಾಮದಿ ಸೇರಿಸಿರಿ. ബദറിന്റെ അണക്കളമൊരുങ്ങുന്നേ, മറുപുറം കുഫിർ കട്ടിത്തിമർക്കുന്നേ. നബിയും സ്വഹാബത്തും അണയുന്നേ. 313 നിരക്ക്